Hi friends, welcome back to our channel for a plan. This video is Triangularis oxalis and butterfly plant and each idea petty and butterfly shape odu kudiya idinte ele thanneyanu ee chedide pradhana prathegade adodappam kochu pink color la pookal idinathundu ore samayam indoor aayittum outdoor aayittum hang plant aayittum alladhe namukku ee chedide use cheyyam njan ivide nammala saada pot laanu idine place cheyidirikkunnathu. This is the propagation ennu parayunnathu mannin adil kaanapadunna cheriya kelangu upayogichaanu. ഈ കിഴങ്ങ് എന്ന് പറയുന്നത് ഒരുപാട് വലുതൊന്നുമല്ല, തീരെ ചെറുതാണ്. ഇതിനെ ഒന്നോ രണ്ടോ പീസായിട്ട് നമുക്ക് മണ്ണിലടി കുഴിച്ചിട്ടാൽ ഇതേപോലെ പുതിയ ബഡ്സ് ഇതിൽ നിന്ന് ഉണ്ടായി വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സൂര്യൻ്റെ വെട്ടം, സൺലൈറ്റ് അധികം അടിക്കാത്ത സ്ഥലത്ത് ഇതിനെ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഏകദേശം ഒരു 2 മണിക്കൂർ വരെ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കൊടുത്താലും ഒരുപാട് പ്രശ്നം വരത്തില്ല. എങ്കിലും സൺലൈറ്റ് ഒരുപാടില്ലാത്ത സൈഡിൽ വെക്കുന്നതായിരിക്കും എപ്പോഴും ഈ ചെടിക്ക് നല്ലത്. ഇനി നമുക്ക് ഇതിൻ്റെ 1-2 തൈ മണ്ണിലേക്ക് എങ്ങനെയാണ് മാറ്റി നടുന്നത് എന്ന് കാണിക്കാം. അതിനെടുക്കുന്ന വളവും എല്ലാം കാണിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാ മണ്ണും പിന്നെ ഉണക്ക ചാണകപ്പൊടിയും പിന്നെ ചകിരിയും. ചകിരി ചെറുതായിട്ട് പൊടിച്ചെടുത്തതാണ്, കത്രിക വെച്ചൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞായിട്ട് പൊടിച്ചെടുത്തത്. പിന്നെ 2-3 ചെടിയുടെ തൈയും. ഇതിനകത്ത് താഴെ ബൾബോട് കൂടിയ തൈയാണ് എങ്കിൽ മാത്രമേ ഈ ചെടി നമുക്ക് ക്ലിപ്പിച്ചെടുക്കാൻ പറ്റൂ. അപ്പം ഞാനിവിടെ പ്ലാസ്റ്റിക് ചെടിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് താഴെ വേണമെങ്കിൽ നമുക്ക് ഗ്രേവൽ നിറയ്ക്കാം. ഞാനിവിടെ നമ്മുടെ ചകിരി തന്നെയാണ് നിറയ്ക്കുന്നത്. അതിനുശേഷം മണ്ണും ഇട്ട് കൊടുക്കാം, മണ്ണും ചാണകവും ചേർത്ത മിശ്രിതവും. ഇതിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്കം കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഞാനിവിടെ ചാണകപ്പൊടി മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ചകിരി ഇടുന്നതിന് ഉദ്ദേശം എല്ലാവർക്കും അറിയാമല്ലോ, നല്ല മണ്ണിന് ഈർപ്പം നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ചെടിക്ക് നമുക്ക് ദിവസം 1 വട്ടം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഒരുപാട് വെള്ളം ഈർപ്പം ഉണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും വളവും എല്ലാം നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ചെടിച്ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുമ്പോഴത്തേക്കും ചെടി നിറയെ മണ്ണ് നിറയ്ക്കേണ്ട, പകുതിയിൽ കൂടുതൽ കുറച്ച് മാത്രം മതിയാവും. ചെടി വളരുന്നതനുസരിച്ച് പിന്നീടുള്ള മണ്ണും വളവും നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു ബൾബോട് കൂടിയ അതിനകത്ത് ഇലയുമുണ്ട് പൂവുമുണ്ട് എല്ലാം ചേർന്ന ഒരു ചെടിയാണ് എടുത്തിരിക്കുന്നത്. ഈ കിഴങ്ങ് മാത്രം നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിൽ നിന്ന് അടുത്ത തൈ കിളിച്ച് വന്നോളും. ഞാനിപ്പം അതിൻ്റെ ഇലയും ചേർത്താണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് നനെ കൊടുക്കുക. ആദ്യത്തെ 1 ആഴ്ചത്തേക്ക് നല്ല ഷെയ്ഡ് കിട്ടുന്നിടത്ത് വെക്കുക. ഒരുപാട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് തന്നെ വെക്കുക. ഈ നമ്മളത് ഏകദേശം നമ്മൾ തൊട്ടാവാടി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെടിയാണ്, സെൻസിറ്റീവ് പ്ലാന്റ് ആണ്. നമ്മളിത് പിച്ച് എടുക്കുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഇല ഇത് കണക്ക് മടങ്ങിയൊക്കെ പോകും. ഈ കാണുന്നത് 1-2 ഇലയ്ക്ക് ചെറുതായിട്ടൊരു ഫംഗൽ ഡിസീസ് പിടിച്ചതാണ്. ഇല ചുരുണ്ടു പോകും, പിന്നെ ഇലയുടെ റെഡ് കളറ് മാറി, റെഡല്ല പർപ്പിൾ കളറ് മാറി ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ വരുന്നതാണ് ഈ ഇതിനകത്തുണ്ടാവുന്ന ഡിസീസസ്, ഫംഗൽ ഡിസീസസ്. വെള്ള ബഗ്സൊക്കെ ഉണ്ടാവുന്നതും ഇതിൽ കാണപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കിതിനെ മാറ്റാനായിട്ട് സോപ്പ് കലക്കിയ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. താങ്ക് യു ഗൈസ്.